ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഈ വീഡിയോയിൽ USS എക്സാമിനേഷൻ 2022, അതായത് കഴിഞ്ഞ വർഷം നടന്ന 2022 ജൂൺ 25 നടന്ന USS എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇത് പാർട്ട് ബി ആണ്. ഇതിൽ സെക്കൻഡ് ലാംഗ്വേജ്, ഫസ്റ്റ് ലാംഗ്വേജ് മലയാളത്തിൻ്റെ അടിസ്ഥാന പാഠാവലിയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് അതിലത്തെ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. അപ്പോൾ പാർട്ട് ബിയിൽ ഫസ്റ്റ് ലാംഗ്വേജ് മലയാളം, ഇതിൽ 11 മുതൽ 24 വരെയാണുള്ളത്. അപ്പോൾ തന്നിട്ടുള്ള 14 ചോദ്യങ്ങളിൽ ഏതെങ്കിലും 10 എണ്ണത്തിന് ഉത്തരമെഴുതുക എന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ 11ാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പ്രസിദ്ധനായ ഒരു കവിയാണ്, ആരാണ് അദ്ദേഹം? കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഒരു പ്രസിദ്ധനായ കവിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? റഫീഖ് അഹമ്മദ്, കെ സച്ചിദാനന്ദൻ, വൈശാഖൻ, കെ ജി ശങ്കരപിള്ള. ഇതിൽ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. കെ സച്ചിദാനന്ദനാണ് ഇപ്പോഴത്തെ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്. 12ാമത്തെ ചോദ്യം, അണിയറ അണിയറ എന്നാൽ ആട്ടക്കാരും നാടകക്കാരും വേഷം കെട്ടുന്ന സ്ഥലമാണ്. എന്നാൽ അണിയം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? അണിയറ എന്നത് എന്താണ്? ആട്ടക്കാരും നാടകക്കാരും വേഷം കെട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അണിയം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ ഓപ്ഷൻസ് എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? കടൽ തീരം, പങ്കായം, വെള്ളത്തിൻ്റെ മുൻഭാഗം, ആഭരണം. അതിലേതാണ് അണിയം എന്ന പദത്തിൻ്റെ അർത്ഥം? ഓപ്ഷൻ സി, വെള്ളത്തിൻ്റെ മുൻഭാഗമാണ് അതിൻ്റെ ഉത്തരം. 13ാമത്തെ ചോദ്യം, 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി ആരാണ്? 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി ആരാണ്? ഓപ്ഷൻ എ പി വത്സല, ഓപ്ഷൻ ബി കെ ആർ മീര, ഓപ്ഷൻ സി ഖദീജ മുംതാസ്, ഓപ്ഷൻ ഡി സാറ ജോസഫ്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത് എഴുത്തച്ഛൻ പുരസ്കാരം 2022? ഓപ്ഷൻ എ പി വത്സലയ്ക്കാണ്. 14ാമത്തെ ചോദ്യം, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവുകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണില്ലായ്മയുടെ, ചക്കരപ്പന്തിൽ തേന്മാവും ചൊരിയും, ചക്രവർത്തി കുമാര തുടങ്ങിയ നാടക ഗാനങ്ങൾ രചിച്ചത് ആരാണ്? ഇത് എഴുതിയിട്ട് ഇതൊക്കെ ഇങ്ങനെ ഇതുപോലത്തുള്ള നാടകകാരം രചിച്ചത് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഒ എൻ വി കുറിപ്പ്, ഗിരീഷ് പുത്തഞ്ചേരി, യൂസഫ് അലി കേച്ചേരി, വയലാർ രാമവർമ്മ. ഏതാണ് അതിൻ്റെ ഉത്തരം? ഓപ്ഷൻ ഡി, വയലാർ രാമവർമ്മയാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, 15ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യവർഗം എന്നത് വിഗ്രഹിച്ചെഴുതിയാൽ മനുഷ്യരുടെ വർഗം എന്നാകും. സമാനമായി വിഗ്രഹിക്കാൻ കഴിയുന്ന മറ്റൊരു പദം കണ്ടെത്തുക. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ളതിൽ മനുഷ്യവർഗം എന്നത് വിഗ്രഹിക്കുമ്പോൾ മനുഷ്യരുടെ വർഗം എന്നാകും. അതുപോലെ വിഗ്രഹിക്കാൻ കഴിയുന്ന മറ്റൊരു പദം താഴെ കൊടുത്തവയിലുണ്ട്, അത് ഏതാണെന്നാണ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ എ എന്നാണ് സാഹസപ്രവൃത്തി, വികാരധീരൻ, നാടകകല, കലാകേന്ദ്രം. ഇത് വിഗ്രഹിക്കാൻ കഴിയുന്നത് ഏതാണ്? ആ കലാകേന്ദ്രമാണ് നമുക്ക് വിഗ്രഹിക്കാൻ കഴിയുന്നത്. ഇനി 16ാമത്തെ ചോദ്യം, അന്തരിച്ച പണ്ഡിറ്റ് ശിവ്കുമാർ ശർമ്മ ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ വീണ, ഗിത്താർ, സന്തൂർ, പിയാനോ. ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി, സന്തൂർ ആണ് അതിൻ്റെ ഉത്തരം. ഇനി 17ാമത്തെ ചോദ്യം, കച്ച മുറുക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കച്ച കെട്ടുക എന്നതിൻ്റെ ആ ശൈലിയുടെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ, വസ്ത്രം മുറുക്കി കെട്ടുക. ഓപ്ഷൻ ബി, തയ്യാറാവുക. ഓപ്ഷൻ സി, ഇറുകിയ വസ്ത്രം ധരിക്കുക. ഓപ്ഷൻ ഡി, ദേഷ്യത്തോടെ പെരുമാറുക. ഏതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം? ഓപ്ഷൻ ബി, തയ്യാറാവുക എന്നതാണ് കച്ച മുറുക്കുക എന്നതിൻ്റെ ശൈലിയുടെ അർത്ഥം എന്നത്. ഇനി 12ാമത്തെ ചോദ്യം, അകത്ത് കത്തിയും പുറത്ത് പത്തിയും എന്ന ചൊല്ലിൻ്റെ ആശയത്തോട് യോജിക്കുന്ന പ്രസ്താവന ഏത്? ഏതാണ് അകത്ത് കത്തിയും പുറത്ത് പത്തിയും എന്നതിൻ്റെ ചൊല്ലിൻ്റെ ആശയത്തോട് യോജിക്കുന്ന പ്രസ്താവന താഴെ കൊടുത്തവരുണ്ട്, അതിലേതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ എ, മനസ്സിൽ വെറുപ്പും പുറമേ സ്നേഹപ്രകടനവും. ഓപ്ഷൻ ബി, മനസ്സിലും പുറമേയും ഒരുപോലെ വിരോധം പുലർത്തുക. ഓപ്ഷൻ സി, മനസ്സിൽ സ്നേഹവും പുറമേ വെറുപ്പും പ്രകടിപ്പിക്കുക. ഓപ്ഷൻ ഡി, മനസ്സുകൊണ്ട് ദേഷ്യപ്പെടുക. ഏതാണ് ഈ പ്രസ്താവനയുടെ യോജിക്കുന്ന ആശയത്തോട് യോജിക്കുന്ന പ്രസ്താവന? മനസ്സിൽ വെറുപ്പും പുറമേ സ്നേഹവും പ്രകടനവും. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്തത് 19ാമത്തത്, നൽകിയിരിക്കുന്ന സൂചനകളിൽ നിന്ന് എഴുത്തുകാരൻ ആരാണെന്ന് കണ്ടെത്താമോ?
അപ്പൊ താഴെ കുറച്ച് ഓപ്ഷൻ സൂചനകൾ കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് താഴെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ആരെയാണ് ഇവിടെ സൂചിപ്പിച്ചതെന്ന് കണ്ടുപിടിക്കാനാണ്. അപ്പൊ നമുക്ക് നോക്കാം. കണ്ണൂർ ജില്ലയിലെ പള്ളിക്കുന്നിൽ ജനിച്ചു, കഥകൾ മാത്രമേ എഴുതൂ എന്ന് സ്വയം തീരുമാനിച്ച എഴുത്തുകാരൻ, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ് തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഗൗരി പ്രകാശം, പരത്തുന്ന ഒരു പെൺകുട്ടി, നളിന ഗാന്ധി, കടൽ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന കഥാസമാഹാരങ്ങളാണ്. ഇതൊക്കെയാണ് തന്നിരിക്കുന്ന സൂചനകൾ. ഇതുപയോഗിച്ച് ഇത് ആരാണെന്ന് മനസ്സിലാക്കാനാണ് തന്നിട്ടുള്ളത്. ഓപ്ഷൻ എ എം ടി വാസുദേവൻ നായർ, ഓപ്ഷൻ ബി പുനത്തിൽ കുഞ്ഞബ്ദുള്ള, ഓപ്ഷൻ സി ടി പത്മനാഭൻ, ഓപ്ഷൻ ഡി എം മുകുന്ദൻ. ആരെ കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്? ഓപ്ഷൻ സി ടി പത്മനാഭനെ കുറിച്ചിട്ടാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഇനി 20-ാമത്തെ ചോദ്യം. പോവുകയാണോ നീ വേറെ എങ്ങോ പൊന്നനുജാതനെ കൂട്ടിടാതെ? അനുജാതൻ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? കൂടെ നടക്കുന്നവൻ അനുജൻ, ജ്യേഷ്ഠൻ അച്ഛൻ. ആരാണ് അനുജൻ? അനുജനാണ് ശരിയായ ഉത്തരം. ഇത് കൊച്ചനുജൻ എന്ന പാഠത്തിൽ നിന്ന് വന്നതാണ്. ഇനി അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന കവിതാ ഭാഗം വായിച്ച് അതിന് ചുവടെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. 21 മുതൽ 24 വരെയുള്ള ചോദ്യങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ, എന്താ ഇവിടെ ഇപ്പോൾ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ച് നന്നായി വായിച്ചിട്ട് പുറമേ അതിന് താഴെയുള്ളതിന് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കൂട്ടുകാർ ഈ കവിത ഒന്ന് വായിച്ചു നോക്കണം. നമുക്കതിൻ്റെ ചോദ്യങ്ങൾ നോക്കാം. ഈ കവിത എന്നത് കുട്ടൻ്റെ ഒരു ദിവസം, റഫീഖ് അഹമ്മദിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അത് വായിച്ചാൽ നമുക്ക് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. 21-ാമത്തെ ചോദ്യം. കുട്ടൻ്റെ ആവശ്യം എന്തായിരുന്നു? കുട്ടൻ്റെ ആവശ്യം എന്തായിരുന്നു? ഓപ്ഷൻ എ കൂട്ടുകാരോടൊത്ത് കളിക്കണം, മുറ്റവും വീടും അടിച്ചു വാരണം, ഇത്തിരി കഞ്ഞി വെക്കണം, വിദ്യാലയത്തിൽ പോകണം. എന്തായിരുന്നു കുട്ടൻ്റെ ആവശ്യം? ഓപ്ഷൻ ഡി വിദ്യാലയത്തിൽ പോകണം എന്നാണ്. അടുത്ത ചോദ്യം, 22-ാമത്തെ ചോദ്യം. മുറ്റമാകെ ചിതറിപ്പരപ്പെന്തെന്താണ്? എന്താണത്? കഞ്ഞിക്കലങ്ങൾ, തുമ്പപ്പൂക്കൾ, നക്ഷത്രവറ്റുകൾ, മുല്ലപ്പൂക്കൾ. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി നക്ഷത്രവറ്റുകളാണ് അതിൻ്റെ ഉത്തരം. ഇനി 23-ാമത്തെ ചോദ്യം. മുറ്റവും വീടും അടിച്ചു വാരിയതാരാണ്? ഓപ്ഷൻ എ പുലരിയമ്മ, ഓപ്ഷൻ ബി കുട്ടൻ, ഓപ്ഷൻ സി രവിച്ചികക്കാറ്റ്, ഉച്ചികക്കാറ്റ്, ഓപ്ഷൻ ഡി കുട്ടൻ്റെ അച്ഛൻ. ആരാണ് മുറ്റവും വീടും അടിച്ചു വാരിയത്? ഓപ്ഷൻ എ പുലരിയമ്മയാണ്. അവസാനത്തെ ചോദ്യം, 24-ാമത്തെ. കീറിമുഷിപ്പഞ്ഞുള്ള കോന്തല എന്നതിനെ സൂചിപ്പിക്കുന്നു. എന്താണ് എന്ത് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ എ ശുചിത്വമില്ലായ്മയെ, ദാരിദ്ര്യത്തെ, ചെളിയിൽ വീണതിനെ, അലസതയെ. ഏതിനെയാണ്? ഓപ്ഷൻ ബി ദാരിദ്ര്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് പാർട്ട് ബി പാർട്ടിലുള്ളത്. അപ്പൊ 14 ചോദ്യങ്ങൾക്ക് 10 ചോദ്യങ്ങളാണ് ഉത്തരം എഴുതേണ്ടതുള്ളത്. അപ്പൊ കൂട്ടുകാർക്ക് ഇതൊക്കെ വായിച്ച് സ്വയം ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത ഓരോ വിഷയങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.